നമ്മൾ പച്ചക്കുതിര എന്ന് പറയുന്ന ജീവിയെ കണ്ടിട്ടില്ലേ? ഞങ്ങളുടെ നാട്ടിൽ അതിന് പച്ചക്കുതിര എന്നാണ് പറയുന്നത്. പച്ചത്തത്ത എന്ന് പറയുന്നുണ്ട്, പിന്നെ പച്ചപ്പുൽച്ചാടി എന്ന് പറയുന്നുണ്ട്. ഇത് നോക്കിക്കേ, ഇതിന് നിറം കണ്ടോ? ഒരു ഇളം പച്ച നിറം. അതിനിയും അതിൻ്റെ പ്യൂപ്പയ്ക്കകത്തുനിന്ന് വന്നതാണോ എന്നറിയാൻ വയ്യ. പ്യൂപ്പയല്ല, അതിൻ്റെ പുറന്തോടിയിൽ നിന്ന് വന്ന ആണെന്നറിയില്ല. ഇതിനൊരു ഇളം പച്ച കളറാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആദ്യം ഞാൻ ഓർത്തു ഇത് ജീവനില്ലാത്തതായിരിക്കുന്നു, പക്ഷെ അല്ല, ജീവനുള്ളത് തന്നെയാണ്. അതിൻ്റെ പുറത്തു നിന്ന് ഒരു ഇളം പച്ച കവറിങ് പോയിട്ടുണ്ട്. അതിനകത്തു നിന്നാണ് ഇത് പുറത്തോട്ട് വന്നത്. പക്ഷെ ആ സമയത്ത് എനിക്കിത് മനസ്സിലായില്ല. ഞാൻ ഈ ചെടി അടുക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു, പക്ഷെ എനിക്കപ്പം മനസ്സിലായില്ല ഇത് അതിൻ്റെ പുറന്തോടാണെന്നും അത് ഇളകി ഇത് പുറത്ത് വന്നതാണെന്നും എനിക്ക് മനസ്സിലായില്ല. എനിക്ക് മനസ്സിലായപ്പോഴത്തേക്ക് അത് പോയി കഴിഞ്ഞു. ഓക്കെ, ഇളം പച്ച കളറാണ്. ഒരു വെള്ള പച്ചക്കകത്ത് നല്ല വെള്ള കളറും കൂടെ ചേർന്ന് വന്നൊരു കളറ്. ഇനി ഇരിക്കുകയാണോ അത് ഡാർക്ക് ഗ്രീൻ കളർ ആകുന്നതെന്ന് അറിയില്ല. അതിന് ജീവൻ വന്നിട്ടുണ്ട്. ജീവനല്ല, അതൊന്ന് ഉഷാറായിട്ടുണ്ട്. ജീവനുണ്ടായിരുന്നു അതിന്. ഓക്കെ, എന്ത് ഭംഗിയായിരുന്നു. ആദ്യം ഞാനിത് ചിലന്തി വലയാണോ എന്ന് പറഞ്ഞ് അങ്ങ് തട്ടിക്കളയാൻ ഭാവിച്ചതാണ്. പിന്നാണത് ജീവനുള്ള ജീവി അതിനകത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അതിൻ്റെ പുറന്തോടാണ് ഈ കിടക്കുന്നത്. ഇതിനകത്തു നിന്നാണ് അത് പുറത്ത് വന്നത്. കണ്ടോ? ആദ്യം ഞാൻ വിചാരിച്ചത് ഇതും ജീവനുള്ള ഒരു ജീവിയാണോ. ജീവിയല്ല, അതിൻ്റെ കവറാണ്. ഇത് കവറല്ലേ? അതെ, ഈ കവറിൽ നിന്നാണ് ഇത് കവറാണ്. ഇതിൽ നിന്നാണ് അത് പുറത്ത് വന്നത്. സുന്ദരനായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. വളരെ മനോഹരമായിരിക്കുന്നു. ഇതിനെയും കുറേ നേരം കഴിയുമ്പോഴായിരിക്കും നല്ല കടുത്ത പച്ചക്കളർ വരുന്നത്. ഇപ്പോൾ ഇത് ഇളം പച്ചക്കളറാണ്. ഇളം പച്ച വളരെ ഇളം കളറാണ്.